പ്രിയപ്പെട്ട മുന്നോക്ക സമുദായ സൊസൈറ്റി അംഗങ്ങളെ, മുന്നോക്ക സമുദായ സഹോദരങ്ങളെ, നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലെ 78 താലൂക്കുകളിലായിട്ട് മുന്നോക്ക സമുദായ സൊസൈറ്റിയുടെ ഗ്രഹസമ്പർക്ക യജ്ഞം എന്ന വലിയൊരു പദ്ധതി നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം മുതൽ. എന്നാൽ മുന്നോക്ക സമുദായ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ, ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ, ഭാവി പരിപാടികൾ, ആ പ്രവർത്തന പദ്ധതികൾ കൊണ്ട് ഇതിൽ അംഗമാകുന്ന വ്യക്തികൾക്ക്, പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക്, അവരുടെ സമുദായങ്ങൾക്ക് എല്ലാം എന്തെല്ലാം നന്മകളാണ് അതിൽ നിന്നുണ്ടാകുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു ബോധവൽക്കരണമാണ് നാം ഇന്ന് മുതൽ 10 ദിവസത്തെ പരിപാടിയോടുകൂടി നടത്തപ്പെടുന്നത്. അതിൻ്റെ ഒരു ആമുഖമായിട്ട് നമ്മുടെ പ്രവർത്തനത്തെപ്പറ്റി എല്ലാവരിലും എത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ദൈവനാമത്തിൽ ഞാൻ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുകയാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുസ്ഥാനാമധർമ്മസ്യ തദാത്മാനം തുജാമൃഹം. അല്ലയോ അർജുന, എപ്പോഴെല്ലാം ധർമ്മത്തിന് തകർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ ജന്മമെടുക്കുന്നു. രാഷ്ട്രീയ ജാതി മത വൈര്യം ഇല്ലാതാക്കുക, നാം സന്തുഷ്ട കുടുംബമായി സംഗമിക്കുക. മുന്നോക്ക സമുദായ സൊസൈറ്റിയുടെ ഈ ഗ്രഹസമ്പർക്ക സന്ദേശ യജ്ഞത്തിൽ 147 ഹിന്ദു മുന്നോക്ക സമുദായ അംഗങ്ങൾ ഒത്തുചേരുക. അംഗത്വങ്ങൾ കൊണ്ട് സാന്നിധ്യം ധന്യമാക്കുക. അലസത, ദുരഭിമാനം എന്നിവ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കുക. മുന്നോക്ക സമുദായ സഹോദരങ്ങളെ, രാഷ്ട്രീയ ചിന്ത എന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. അത് ഓരോ ഭാരതീയൻ്റെയും അവകാശമാണ്. ഈ സ്വാതന്ത്ര്യത്തിന് മുന്നോക്ക സമുദായ സൊസൈറ്റി ആർക്കും എതിരല്ല. പക്ഷേ ദാരിദ്ര്യവും അരാജകത്വവും നിറഞ്ഞ പിന്നോക്കാവസ്ഥകളിലേക്ക് എത്തിക്കഴിഞ്ഞ 147 ഹിന്ദു മുന്നോക്ക സമുദായങ്ങളെ മുന്നോക്ക സമുദായമെന്ന വിവേചനത്തിലൂടെ സമസ്ത മേഖലകളിൽ നിന്നും അകറ്റി നിർത്തുന്ന ഈ അനീതി ഇവിടെ ഇല്ലാതാകണം. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. മലയാള നാട്ടിൽ കഴിഞ്ഞുപോയ ഒരു കാലഘട്ടത്തിൽ പ്രബലങ്ങളായ മുന്നോക്ക സമുദായങ്ങളിലുണ്ടായ പരിണാമങ്ങളുടെ ദുരന്ത വഴികൾ ചരിത്രരേഖകളിലൂടെ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കഴിഞ്ഞ കാല വ്യവസ്ഥിതികളിൽ നിലനിന്നിരുന്ന ജീർണതകളും തുടർ വ്യതിയാനങ്ങളും, മുന്നോട്ടുള്ള ജീവിതശൈലികളിലെ കരട് വ്യവസ്ഥാ അപര്യാപ്തങ്ങളും, ഭൂമികളുടെ ദുർവ്യയങ്ങളും, വിശാല മനസ്സുകളും, ധനമറിയാതെയുള്ള നമ്മുടെ പൂർവികരുടെ ദാനധർമ്മങ്ങളും, ആതിഥേയ മികവിനാലും ഭാവി തലമുറകളുടെ ജീവിത സുരക്ഷകൾ മറന്നുപോയ മുന്നോക്ക സമുദായങ്ങൾ സമസ്ത മേഖലകളിലും പിന്നോക്കാവസ്ഥകളായിരുന്ന മറ്റു സമുദായങ്ങളെ കൈപിടിച്ചുയർത്തി വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കി ജാതി വ്യവസ്ഥകൾക്കും അനാചാര ഉച്ചനീചങ്ങൾക്കും എതിരെ സമരം നയിച്ചും സമരങ്ങൾ ചെയ്തും ഈ നാടിൻ്റെ ആധുനിക പുരോഗമന ജനാധിപത്യ ഭരണം മറ്റു സമുദായങ്ങൾക്കും ഉറപ്പാക്കി ആധുനിക പുരോഗമനങ്ങൾക്ക് തങ്ങളുടെ ധനവും ഭൂമികളും ജീവിതവും നൽകിയ ഒരു വലിയ ജനവിഭാഗങ്ങളായിരുന്നു മുന്നോക്ക സമുദായങ്ങളുടെ പങ്ക്. ഇന്ന് കാണുന്ന രാഷ്ട്രീയങ്ങൾക്ക് മലയാള നാട്ടിൽ വളർന്ന വടവൃക്ഷങ്ങളാകുവാൻ മുന്നോക്ക സമുദായങ്ങളുടെ സാന്നിധ്യങ്ങൾ എണ്ണിയാൽ തീരാത്തതായിരുന്നില്ലേ? അനാചാരങ്ങൾ നിലനിന്നിരുന്ന കഴിഞ്ഞകാല വ്യവസ്ഥകളെ മലയാള നാട്ടിൽ നിന്ന് തുടച്ചുമാറ്റി ആധുനിക ജീവിത സാഹചര്യങ്ങൾ സമസ്ത മേഖലകളിലും മറ്റു സമുദായങ്ങൾക്ക് ഒരുക്കിക്കൊണ്ട് മനുഷ്യാവകാശങ്ങൾ പൂർണ്ണമായും സ്ഥാപിക്കുവാൻ മുൻനിരയിൽ നിന്ന ആ മുന്നോക്ക സമുദായങ്ങളെ ഈ നാട്ടിലെ സംഘടിത വോട്ട് ബാങ്കുകൾ ഇന്ന് മുന്നോക്കക്കാർ എന്ന വിവേചനങ്ങളിലൂടെ സമസ്ത മേഖലകളിൽ നിന്നും നമ്മെ പുറത്താക്കുകയാണ് എന്ന് കാണാം. എന്നാൽ മറ്റു സമുദായങ്ങൾക്കും രാഷ്ട്രീയങ്ങൾക്കും താങ്ങും തണലുമായി നിന്ന മുന്നോക്ക സമുദായങ്ങൾ ഇന്ന് ദാരിദ്ര്യവും അരാജകത്വവും നിറഞ്ഞ പിന്നോക്കാവസ്ഥകളിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. എന്നിട്ടും ശേഷിച്ച മുന്നോക്ക സമുദായങ്ങൾ സോഷ്യലിസം നെഞ്ചിലേറ്റി മറ്റു സമുദായങ്ങളിലും
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും പ്രകാശം പരത്തി മെഴുകുതിരി പോലെ ഉരുകിത്തീരുകയാണ് ഇവിടെ എന്ന് കാണാം. കഴിഞ്ഞ ദുരിതപൂർണങ്ങളായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് മോചിതരാകണം. ഈ അവകാശം ആരുടെയും ദയയോ ദാനമോ അല്ല. അതിനുള്ള ഏക വഴിയാണ് കഴിഞ്ഞ ഏതാനും വർഷത്തെ നിശബ്ദമായ പ്രവർത്തനത്തിൽ നിന്ന് ജന്മം കൊണ്ട മുന്നോക്ക സമുദായ സൊസൈറ്റി എന്ന MSS എന്ന മഹത്തായ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിലൂടെ നാം ഒരു സംഘടിത ശക്തിയായി രൂപപ്പെടണം. നിലവിൽ നമ്മെ ബാധിച്ചിരിക്കുന്ന അനൈക്യവും അപജയങ്ങളും പിന്നോക്കാവസ്ഥകളും തിരിച്ചറിഞ്ഞ് ഒരു തറവാട്ടിലെ കുടുംബാംഗങ്ങളായി നാം സംഗമിക്കണം. സംഘടിച്ച് ശക്തരാകണം. വിദ്യ കൊണ്ട് നാം പ്രബുദ്ധരാകണം. ഏതായാലും മലയാള നാട്ടിൽ പിന്നോക്കാവസ്ഥകളിൽ ജീവിതം നയിക്കുന്ന മുന്നോക്ക സമുദായങ്ങളുടെ ക്ഷേമൈശ്വര്യ ജീവിതത്തിന് വേണ്ടി കോടതിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് കേരള സർക്കാർ പ്രത്യേക സംവിധാനത്തിന് രൂപം നൽകിയ വിവരം സമുദായങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതാനും ക്രിസ്ത്യൻ സഭകൾ ഉൾപ്പെടെ 164 മുന്നോക്ക സമുദായങ്ങളുടെ പട്ടിക സർക്കാർ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അതിൽ ചില അപാകതകൾ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് തെല്ലൊരു ആശ്വാസം നൽകുന്നുണ്ട്. ഈ നാട്ടിലെ 147 ഹിന്ദു മുന്നോക്ക സമുദായങ്ങൾ മുന്നോക്ക സമുദായ സൊസൈറ്റിയിലൂടെ സംഘടിച്ച് മഹത്തായ ഒരു ഐക്യമായി നാം രൂപപ്പെടണം. ജനാധിപത്യ ഭരണ സംവിധാന മേഖലകളിലെല്ലാം മുന്നോക്ക സമുദായ സൊസൈറ്റി അംഗങ്ങൾക്ക് പ്രാതിനിധ്യം വേണം. ജനിച്ചു വളർന്ന് വന്ന ഈ നാട്ടിൽ നമ്മളിൽ മറ്റുള്ളവരുടെ വിവേചനങ്ങൾ ഇല്ലാതാകണം. തുല്യനീതി ഉറപ്പാക്കണം. സാമ്പത്തിക അടിസ്ഥാനത്തിലെ സമസ്ത മേഖലകളിലും സംവരണം ഉറപ്പാക്കണം. ജാതി മത സമുദായ രാഷ്ട്രീയ സൗഹൃദങ്ങളെല്ലാം ഇവിടെ സാഹോദര്യ ബന്ധങ്ങളായി രൂപപ്പെടണം. നഷ്ടപ്പെട്ടതും നഷ്ടപ്പെടുവാൻ പോകുന്നതുമായ എല്ലാ മനുഷ്യാവകാശങ്ങളും മലയാള നാട്ടിൽ പുനഃസ്ഥാപിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടണം. മുന്നോക്ക സമുദായം എന്ന വിവേചനങ്ങൾ നമ്മളിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടണം. 147 ഹിന്ദു മുന്നോക്ക സമുദായ അംഗങ്ങളുടെ ക്ഷേമ ഐശ്വര്യ ജീവിത സാഹചര്യങ്ങൾ ഇവിടെ അടിയന്തരമായി ഉറപ്പാക്കണം, സംരക്ഷിക്കപ്പെടണം, മെച്ചപ്പെടണം. കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉദയം കൊണ്ട ഹിന്ദു മുന്നോക്ക സമുദായ സൊസൈറ്റി എന്ന പ്രസ്ഥാനം ഈ നാട്ടിൽ വളർന്ന് പന്തലിച്ച് മുന്നോക്ക സമുദായമെന്ന വടവൃക്ഷങ്ങളാകണം. ആ വൃക്ഷങ്ങളെല്ലാം തന്നെ നമുക്കും മറ്റുള്ളവർക്കും തണലുകളായി പരിണമിക്കുകയും വേണം. കഴിഞ്ഞകാല ദുരന്തങ്ങളും നാം നേരിടുന്ന വെല്ലുവിളികളും മനസ്സിലാക്കി വരും തലമുറകളുടെ ഭാവി ജീവിത സുരക്ഷകൾ നാം ഉറപ്പാക്കണം. വൈദേശിക അജണ്ടകൾക്ക് അതീതമായി എല്ലാ ഹിന്ദു മുന്നോക്ക സമുദായ അംഗങ്ങളും സംഗമിക്കണം. മുന്നോക്ക സമുദായങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ പൂർണ്ണമായി ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇതിനുവേണ്ടിയുള്ള സംഘടിതാവസ്ഥ നമ്മുടെ ആജീവനാന്ത കാലത്തേക്ക് വേണ്ട അവകാശമാണ്. നാം അനുഭവിച്ചതും നമ്മളിൽ വന്നു ചേർന്നതുമായ ദുരന്താനുഭവങ്ങളുടെ വേദന നിറഞ്ഞ കഴിഞ്ഞകാല ചരിത്രങ്ങൾ ഇനിയും വിലയിരുത്താതെ മുന്നോട്ട് അസംഘടിതരായി ഒറ്റപ്പെട്ട സമുദായങ്ങളായി ശത്രുപാളയങ്ങളിലേക്ക് നീങ്ങിയാൽ ശേഷിച്ച മുന്നോക്ക സമുദായങ്ങൾ ഓർമ്മകളിലും ചരിത്രത്താളുകളുടെ ഭാഗവുമാകും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നാം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ജാതി മതങ്ങൾക്കും സമുദായ പ്രസ്ഥാനങ്ങൾക്കും എതിരല്ല. ആരുടെയും പ്രതിയോഗികളാകുകയുമില്ല. നാടിൻ്റെ ആധുനിക പുരോഗതിക്ക് എതിരുമല്ല. കഴിഞ്ഞകാല പതനങ്ങളും പിന്നോക്കാവസ്ഥകളും തീരാനഷ്ടങ്ങളും വിവേചനങ്ങളും എല്ലാം പിൻകാല സമുദായ നായകന്മാരുടെ ദീർഘവീക്ഷണക്കുറവും കാലാന്തരങ്ങളിലുണ്ടായ പുരോഗമന വ്യതിയാനങ്ങളുടെ ഭാഗമായും ഞങ്ങൾ തൃപ്തരാകാം. പക്ഷേ സമസ്ത മേഖലകളിലും ഇന്ന് നമ്മളിൽ നിലനിൽക്കുന്ന മുന്നോക്ക സമുദായം എന്ന വിവേചനങ്ങൾ ഇവിടെ ഇല്ലാതാകണം. കാലത്തിൻ്റെ ആധുനിക വളർച്ചാ സാഹചര്യങ്ങൾക്കൊപ്പം പിറന്നു വീണ വളർന്ന മണ്ണിൽ അടിമകളാകാനും അന്യരാകാവാനും അയിത്തമുള്ളവരായി മാറി നിൽക്കാനും നമ്മൾക്കിനി കഴിയില്ല. സമസ്ത മേഖലകളിലും പിന്നോക്കാവസ്ഥ ബാധിച്ച് ന്യൂനപക്ഷങ്ങളായ നമ്മുടെ ന്യൂനപക്ഷാവകാശങ്ങൾ പൂർണ്ണമായി ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതിന് ഈ നാട്ടിലെ രാഷ്ട്രീയങ്ങളോ ജാതി മതങ്ങളോ സമുദായ പ്രസ്ഥാനങ്ങളോ നമ്മുടെ പ്രതിയോഗികളാകരുത്. സമസ്ത മേഖലകളിലും മറ്റുള്ളവർക്കൊപ്പം നമ്മൾക്കും തുല്യനീതി ഉറപ്പാക്കണം എന്നത് മലയാള നാട്ടിൽ ശേഷിച്ച ന്യൂനപക്ഷങ്ങളായി തീർന്ന മുന്നോക്ക സമുദായ അംഗങ്ങളുടെ അവകാശമാണ്. ഈ അവകാശം അഹന്തയല്ല, ആജ്ഞകളല്ല, പ്രതിരോധ വാക്കുകളല്ല. ഏതൊരു മനുഷ്യനും അനുശാസിക്കുന്ന മനുഷ്യാവകാശം ഒന്ന് മാത്രമാണ് എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടതാണ്. മുന്നോക്ക സമുദായ സൊസൈറ്റിയുടെ പ്രവർത്തന സംവിധാനങ്ങൾ ഒരാമുഖമായി നാളെ ഇവിടെ സൂചിപ്പിക്കാം. നന്ദി, നമസ്കാരം.